ഹലോ നമസ്കാരം, എല്ലാവർക്കും മിനിസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോഴിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. പലരും കുറേ ഡൗട്ടുകളൊക്കെ ചോദിച്ചിരുന്നു. കോഴിയെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിൻ്റെ അസുഖങ്ങളെക്കുറിച്ചുമൊക്കെ ചോദിച്ചിരുന്നു. കോഴി വളർത്തലിൽ എനിക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല, എങ്കിലും ഞാൻ വളർത്തിയ രീതി അനുസരിച്ച് എനിക്ക് വന്ന കോഴിയുടെ അസുഖങ്ങളും അത് ഞാൻ കൊടുത്ത മരുന്നുകളെക്കുറിച്ചും ഒക്കെ ഒന്ന് നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം എന്തൊക്കെയാണെന്നുള്ളത്. ആദ്യം തന്നെ കോഴികളെ വളർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നല്ല ഇനം കോഴികളെ വാങ്ങിക്കുക. നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നോക്കി വാങ്ങിക്കുക. അപ്പോൾ കാണുമ്പോൾ നമുക്കറിയാം നല്ല സ്മാർട്ടായിട്ട് ഓടി നടക്കുന്ന കുഞ്ഞുങ്ങളൊക്കെയാണ്. പിന്നെ നല്ല കറുത്ത കരിങ്കോഴികൾ, കാക്കനാടൻ കോഴികൾ, നല്ല വെള്ളക്കോഴികൾ, അങ്ങനെയൊക്കെ ഉള്ളതിനെ വാങ്ങിക്കുക. ഗിരിരാജൻ നല്ല കോഴി തന്നെയാണ്, നല്ല മുട്ടയുമാണ്. പക്ഷേ കുറച്ചു കാലം കഴിയുമ്പോൾ അവർ മാംസമൊക്കെ വെച്ചിട്ട് അനങ്ങാൻ വയ്യാത്ത രീതിയിൽ ഇരിക്കും. അപ്പം ഗിരിരാജനും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇഷ്ടംപോലെ മുട്ടയൊക്കെ ഇടും. പിന്നെ നമുക്കതിന് അതിൻ്റെ ഒരു സമയം കഴിയുമ്പോഴും നമുക്കതിനെ ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ അതിന് പല രോഗങ്ങൾ വരാറുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നല്ല വൃത്തി വേണം. അതിൻ്റെ കാഷ്ടമൊക്കെ നീക്കി കളയണം. അത് കിടക്കുന്നിടം വൃത്തിയായിരിക്കണം. നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന പാത്രങ്ങൾ വൃത്തിയുള്ളതായിരിക്കണം. വെള്ളം മാറ്റി മാറ്റി കൊടുക്കണം. കോഴിയെ വളർത്തി തുടങ്ങുമ്പോൾ പല അസുഖങ്ങളും വരാറുണ്ട്. ഇപ്പം തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ആകെ വിഷമിച്ചു അങ്ങോട്ട് കഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ട് ഉടനെ ചത്തുപോകുമെന്ന് വെച്ചാൽ ഭയങ്കര വിഷമമായിരിക്കും. അപ്പം അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് മരുന്നുകളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം പെട്ടെന്ന് കോഴിക്ക് വരുന്ന അസുഖങ്ങൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തൂങ്ങി നിൽക്കുക, പിന്നെ അതിൻ്റെ തലയിലൊക്കെ കുരുപ്പ് വരിക, പിന്നെ വലിവുണ്ടാവുക, പനി ഉണ്ടാവുക, തുമ്മലും ചീറ്റലും പനിയൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊണ്ടയ്ക്കിരുന്ന് എപ്പോഴും ഇങ്ങനെ കുറുകുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പം അതിനെല്ലാം നമ്മൾ ഒരു മരുന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേപ്പിലയാണിത്. ഇപ്പോൾ ഒരു പിടി വേപ്പില വേണം. അതിന് ഒരു കുടം വെളുത്തുള്ളി ഉണ്ട്, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, ഇത്രയും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. പനി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ വേണം, തുളസി ഇലയും കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ തുളസി ഇലയും ചേർക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ല. പനി ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ വിട്ടേക്കുക. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണിത്. നല്ലതുപോലെ അരഞ്ഞ് നല്ല എന്തെന്ന് പറയുന്നത് കണ്ടത്, നല്ല വെണ്ണ പോലെ അരച്ച് വെച്ചിരിക്കുക. കോഴിക്ക് എളുപ്പം അങ്ങ് വിഴുങ്ങാൻ പറ്റണം. ഇത് ഒട്ടും തരി കാണരുത്. അപ്പം എൻ്റെ കോഴിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഞാനിത് അരച്ച് വെച്ചേക്കുന്നത് മുളകിൻ്റെ കുരുടുപ്പ് മാറുന്നതിനും ഒക്കെ ഞാൻ ഇത് ഒഴിക്കാറുണ്ട്. ഒരു പ്രാവശ്യം ഇങ്ങനെ കോഴിക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് കളയാതെ കൊണ്ടുവന്ന് ഏതെങ്കിലുമൊക്കെ ചെടിക്ക് വീത്താമെന്ന് കരുതി. അങ്ങനെ കുരുടി നിന്ന മുളകിൻ്റെ മുകളിൽ കൊണ്ട് വീത്തിയപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പം കാണാൻ നല്ല ഇലയൊക്കെ വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് കുരുടിപ്പിന് നല്ലൊരു മരുന്നാണല്ലോ എന്ന് തോന്നി. അങ്ങനെയാണെങ്കിൽ കുരുടിപ്പിന് ഇത് ഒഴിച്ചിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ കാണിച്ചത്. നല്ല റിസൾട്ടാണ് അത് കിട്ടുന്നത് കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ അരച്ച് ഞാനിങ്ങനെ വെച്ചേക്കും. കുരുടിപ്പൊക്കെ വന്നാൽ ഒഴിക്കാനായിട്ട്, കോഴികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാനായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കോഴിക്ക് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. ചിന്നും മിന്നും ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. എന്തുവാണ് മമ്മി, ഞങ്ങൾക്കാണോ വല്ലതും ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്ക് ഇച്ചിരി തരുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വേപ്പിലയുടെ പകുതി അവരകത്താക്കി. അവർക്ക് കയ്പൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ അവൾ ചോദിക്കുന്ന ഇതാണ്, എനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടിരുത്തിയേക്കുന്നതാണ് കോഴി ചോദിക്കുന്നത്. ഇതിനൊക്കെ ഇച്ചിരി മരുന്ന് തരുന്ന കാണിച്ചാൻ വേണ്ടിയിട്ടല്ലേ, അല്ല? കുറേ കൂടെയൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം മരുന്ന് കൊടുക്കുന്ന രീതി നോക്കണം. ഇപ്പം അതിൻ്റെ പൂവരൊന്ന് പിടിക്കുക. ഇവരൊന്ന് നോക്കുവാണ് എന്താണ് ഈ കോഴിക്ക് പറ്റിയെന്ന്. എൻ്റെ വായൊന്ന് തുറന്നിട്ട് ഇതിനകത്തോട്ടം കൊടുക്കാം. കണ്ടോ, അത്രയുള്ള കാര്യം. ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഒരുപാട് ലൂസാക്കരുത്. അവർക്ക് കൊടുക്കാവുന്ന രീതിയിൽ അരച്ചെടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പൂവിലൊക്കെ ഇങ്ങനെ കുരുപ്പുകൾ വരാറുണ്ട്. പക്ഷേ ഇതിന് കുരുപ്പൊന്നും ഇല്ല കേട്ടോ, ഞാൻ കാണിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ കുരുപ്പിൽ നമ്മൾ ഇതേപോലെ തേച്ച് കൊടുക്കാം. അതങ്ങ് കൊഴിഞ്ഞങ്ങ് പൊക്കോളും. ചിന്നു എൻ്റെ ഉടുപ്പ് തിന്നാനുള്ള തിരക്കില്ല. അവർക്ക് കൊടുക്കുന്നതായ വെള്ളത്തിൽ നമ്മൾ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് വേണം എപ്പോഴും കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം കൊടുക്കാം കോഴികൾക്ക്. നമ്മൾ അരി വാർക്കുന്ന കഞ്ഞിവെള്ളം ഏറ്റവും നല്ലതാണ്. കോഴികൾക്കും വലിയവർക്കും ചെറിയവർക്കും എല്ലാം കൊടുക്കാം. പിന്നെ കോഴികളുടെ പൂവിലൊക്കെ വരുന്ന കുരുപ്പുകളുണ്ടല്ലോ, അത് കറുത്ത് ഇങ്ങനെ ഒരു വല്ലാത്ത വ്രണം മാതിരി വരും.
അതിനും നമ്മൾ ഈ മിശ്രിതം തേച്ച് പിടിപ്പിച്ചാൽ നല്ലതുപോലെ മാറിക്കിട്ടും. പിന്നെ അതുപോലെ ആ കുരുപ്പിനകത്ത് സ്വല്പം മണ്ണെണ്ണ തേച്ചാലും നല്ലതാണ്. ആ കുരുപ്പുകളെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കോഴിയുടെ വളർച്ചയ്ക്കനുസരിച്ച് ഇപ്പം കോഴിത്തീറ്റകൾ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അപ്പം കുഞ്ഞു പ്രായത്തിലാണെങ്കിൽ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞൊരു തീറ്റ കിട്ടുന്നുണ്ട്. അത് വാങ്ങിച്ചുകൊടുത്ത് കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരും എന്ന് കരുതി നമ്മൾ എപ്പോഴും അത് മാത്രം കൊടുത്ത് ശീലിപ്പിക്കരുത്. രാവിലെ എഴുന്നേൽക്കുന്ന പാടെ അതിന് അരിയൊക്കെ കൊടുത്ത് ശീലിപ്പിക്കണം. നല്ല വിശന്നിരിക്കുമ്പോൾ അവർ അതങ്ങ് കഴിച്ചോളും. എപ്പോഴും നമ്മൾ ഈ തീറ്റ കൊടുത്താൽ പിന്നെ അവർ അരിയോ ചോറോ ഒന്നും കഴിക്കരുത്. തുടക്കത്തിൽ എല്ലാം കൊടുത്ത് അവരെ ശീലിപ്പിക്കുക. നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും കൊടുത്ത് ശീലിപ്പിക്കുക. പിന്നെ ചോറ് കൊടുക്കുമ്പോൾ ചോറായിട്ട് ഡയറക്റ്റ് കൊടുക്കാതിരിക്കുക. അതിനകത്ത് സ്വല്പം കറിയോ നമ്മൾ ഇവിടെയുള്ള സാമ്പാറോ മീൻകറിയോ എന്തെങ്കിലും ഒഴിച്ച് ഇളക്കി വേണം കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ വിരശല്യമൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെന്ന് വെച്ചാൽ കോഴികൾക്ക് നമ്മൾ പച്ചിലകൾ, നമ്മൾ കൂട്ടിനകത്തിട്ട് വളർത്തുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ പച്ചിലകൾ കൊണ്ടുവിട്ട് കൊടുക്കണം. പുല്ലൊക്കെ പറിച്ചു കൊണ്ടിട്ട് കോഴികൾക്ക് കൊടുക്കണം. ഇത് നമ്മൾ തുറന്നു വിട്ടേക്കുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അടച്ചിട്ടേക്കുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വാഴയിലയോ പുല്ലോ ഒക്കെ കൊണ്ടിട്ട് കൊടുക്കുക. പനിക്കൂർക്കയില, തുളസിയില, അതേപോലെ തന്നെ മുരിങ്ങയില, ഇതെല്ലാം കോഴികൾക്ക് ഇട്ട് കൊടുക്കാവുന്നത് ആണ്. പിന്നെ നമ്മുടെ കൂമ്പ് അരിയുന്നത്, കൂമ്പ് നമ്മൾ എന്തായാലും ഒരു 5-6 പോള കളഞ്ഞിട്ടായിരിക്കും നമ്മൾ തോരനൊക്കെ കഴിഞ്ഞാൽ. അതൊക്കെ കോഴികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അതുപോലെ തന്നെ വാഴപ്പിണ്ടി, അതെല്ലാം കോഴികൾക്ക് അരിഞ്ഞിട്ട് കൊടുക്കണം. അതൊക്കെ വളരെ ഇഷ്ടമാണ്. പിണ്ടി അതേപോലെ അങ്ങ് വെച്ച് കൊടുത്താലും മതി, കോഴികളെ കൊത്തി അങ്ങ് തിന്നോളും. പിന്നെന്ന് വെച്ചാൽ ഉള്ളി, സവാളയാണെങ്കിലും ചെറിയ ഉള്ളിയാണെങ്കിലും അരിഞ്ഞിട്ട് കൊടുത്താൽ കോഴികൾക്ക് പനിയൊന്നും വരാതെ ഇരിക്കും. അങ്ങനെ സവാളയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അത്യാവശ്യം ഒന്നൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, യാതൊരു കുഴപ്പവും ഇല്ല. പിന്നെന്ന് വെച്ചാൽ കോഴിയൊക്കെ വളർന്ന് മുട്ട ഇടാറാകുമ്പോഴത്തേക്ക് നമ്മളെ തീറ്റയുടെ ലെവലൊക്കെ അങ്ങ് മാറ്റണം. അപ്പം പിന്നെ സ്റ്റാർട്ടർ ഒന്നും അല്ല കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ചോളപ്പൊടിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു ധാന്യപ്പൊടി തീറ്റയാണ് കിട്ടുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ഗോതമ്പ് കൊടുക്കുകയാണെങ്കിൽ ഗോതമ്പ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അവർക്ക് ദഹിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. പിറ്റേ ദിവസം അപ്പിയിൽ അതേപോലെ തന്നെ പോവുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മളതൊന്ന് കുതിർത്തിട്ട് കൊടുത്താലും മതി. ചില കോഴികളുണ്ട് തോൽമുട്ടയായിരിക്കും ഇടുന്നത്, തന്നെയല്ല പിന്നെ അവർ മുട്ടയിട്ടാൽ കൊത്തി കുടിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കോഴികളുണ്ട്. തോട് പോലും വെച്ചേക്കത്തില്ല. അപ്പം കോഴികൾക്കറിയാം ഞങ്ങളുടെ ദേഹത്ത് കാൽസ്യം കുറഞ്ഞു എന്ന് അവർക്ക് തന്നെ തോന്നുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ലൊരു വിദ്യ എന്ന് പറയുന്നത്, കോഴി തോൽമുട്ട ഇടുമ്പോഴും മുട്ട കുത്തി പൊട്ടിക്കുമ്പോഴും നമ്മൾ കൊടുക്കേണ്ട ഒരു സംഗതിയാണിത്. മുട്ടത്തോട് നമ്മൾ എടുത്ത് വെച്ച് മുട്ടത്തോട് ഞാനൊന്നും വേസ്റ്റാക്കി കളയാൻ ഇങ്ങനെ വെച്ചേക്കും. അത് നമ്മൾ വാട്ടുന്നതിൻ്റെ മുട്ടത്തോടാണെങ്കിൽ അപ്പഴേ കൊണ്ടുവന്ന് വെള്ളത്തിന് മൂട്ടിലിട്ടേക്കാം. നമ്മളിത് ഓംലെറ്റൊക്കെ ആക്കുന്നതിൻ്റെ തോട് ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരുന്നാൽ കോഴിക്ക് ഇത് മിക്സിക്കകത്തിട്ട് പൊടിച്ച് അതിൻ്റെ ഭക്ഷണത്തിൻ്റെ കൂടെ ഇട്ട് ഇളക്കി അങ്ങ് കൊടുത്താൽ മതി. അല്ല, തോൽമുട്ട ഇടുന്ന സോക്കേടൊക്കെ അങ്ങ് മാറിക്കിട്ടും. രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിൻ്റെ കൂടെ ഓരോ സ്പൂണും വീതം ഇട്ട് ഇളക്കി അങ്ങ് കൊടുക്കണം. തന്നെ നമുക്കത് പൊടിച്ചുകൊണ്ട് വരാം. ഇത് കോഴിക്ക് വെച്ച ചോറാണിത്. ഹാഫ് ബോയിലേ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് വെന്ത ചോറ് കോഴിക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് സാമ്പാറും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോഴിക്ക് ഒരു സ്പൂൺ ഈ മുട്ടത്തോട് പൊടിച്ചത് അതിലോട്ട് ഇടുക. ഇത് നല്ലതുപോലെ ഇളക്കാം. രാവിലെയും വൈകുന്നേരം ഇങ്ങനെ കൊടുത്തിരുന്നാൽ മതി. നമ്മുടെ കോഴിയുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം എനിക്കങ്ങനെയുള്ള പ്രശ്നം ഇവിടെ ഇല്ല. കോഴി ഇതുവരെ അങ്ങനെ മുട്ട കുത്തി പൊടിക്കുകയോ മുട്ട കുത്തി പൊട്ടിച്ച് കുടിക്കുകയോ തോൽമുട്ട ഇടുകയോ ചെയ്യാറില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും സ്വല്പം കൊടുത്തേക്കാം. പിന്നെ അങ്ങ് കോഴിക്ക് കൊടുത്തിരുന്നാൽ മതി. കോഴി കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ അതിന് വെള്ളം കൊടുക്കുന്ന പാത്രത്തിന് ചുറ്റും ഇഷ്ടിക വല്ലതും എടുത്ത് വെച്ചിരുന്നാൽ അത് വെള്ളമൊന്നും തട്ടിക്കളയാതിരിക്കും. കൂട് വൃത്തികേടാകാതെ ഇരിക്കും. അതേപോലെ ഭക്ഷണം കൊടുക്കുന്ന പാത്രത്തിന് ചുറ്റും നമ്മൾ 3-4 ഇഷ്ടിക വെച്ചിട്ട് ഈ പാത്രം അതിനകത്ത് ഇറക്കി വെച്ചിരുന്നാൽ ഈ ഭക്ഷണം ഒന്നും തട്ടിക്കളയാതെ ഇരിക്കും. അത് തന്നെയല്ല, പിന്നെ നമുക്ക് ഭക്ഷണം കൊടുക്കാനുള്ള പാത്രങ്ങളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് തൂക്കി ഇട്ടിരുന്നാൽ മതി. അപ്പോൾ അവരത് ആവശ്യത്തിനുള്ളത് കഴിച്ചോളും. വെള്ളം അതേപോലെ തൂക്കിയിട്ടിട്ട് കൊടുക്കുന്ന ടൈപ്പ് ഫീഡിങ് ബോട്ടിലൊക്കെ ഉണ്ട്. അത് അങ്ങനെ വാങ്ങിച്ചിട്ടിരുന്നാലും മതി. പിന്നെ 1 വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കോഴി മുട്ടയൊക്കെ ഇട്ട് അപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത കോഴികളെ വാങ്ങിച്ച് നിർത്തുക. അപ്പോൾ ഈ മുട്ടയിട്ട് കോഴികളെ നമുക്ക് നമ്മുടെ ഭക്ഷണയോഗ്യമാക്കാനായിട്ടും സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും വളർത്തിയ കോഴികളെ നമ്മൾ എങ്ങനെയാണ് കൊല്ലുന്നതെന്ന്. അപ്പോൾ അതിലൊന്നും നമ്മൾ വലിയ ഇതാവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഹോർമോണൊക്കെ കുത്തിവെച്ച് വിഷം വാങ്ങിച്ച് കഴിക്കുന്നതിൻ്റെ നല്ലതല്ലേ. നമ്മൾ
നമ്മുടെ വീട്ടിൽ വളർത്തിയ നമ്മുടെ ആഹാരം കഴിച്ച് വളർന്ന കോഴിയെ കൊല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിന് വിഷമിക്കാനൊന്നുമില്ല കേട്ടോ. ഇപ്പം വിഷം കഴിക്കുന്നതിനൊക്കെ നല്ലതല്ലേ. അപ്പം നമ്മൾ എങ്ങനെ ഏത് രീതി നോക്കിയാലും നമ്മൾ സ്വയം പര്യാപ്തരാവണം. ഇപ്പം മുട്ടയായി നമ്മുടെ വീട്ടിലെ ഇറച്ചിയുമായി അങ്ങനെ നമ്മൾ സ്വയം പര്യാപ്തരായിട്ട് മാറുക. അങ്ങനെ ഒരു 10 പേര് അങ്ങനെ ആയിട്ട് വന്നാൽ വിഷത്തിൽ നിന്നൊക്കെ എല്ലാ രീതിയിലും നമുക്ക് മുക്തമാവാനായിട്ട് സാധിക്കും. കോഴികളെ വളർത്തുമ്പോൾ പിന്നെ മിക്ക വീടുകളിലും ഉള്ളൊരു പ്രശ്നമാണ് കോഴിപ്പേന്. ഈ കോഴിപ്പേന് വന്നാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം കോഴികളെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒരുപാട് കോഴികളുണ്ടെങ്കിൽ കുളിപ്പീരൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ കൂട് മൊത്തത്തിൽ അങ്ങ് കഴുകി കുളിപ്പിച്ചങ്ങ് വിട്ടാലും മതി കേട്ടോ. അല്ലെങ്കിൽ ഓരോന്നിനെയും പിടിച്ച് നമ്മൾ വെള്ളത്തിൽ മുക്കി വിടുക. ആ വെള്ളത്തിനകത്ത് ഒരടപ്പ് ഡെറ്റോൾ ഒഴിച്ചിട്ട് അതിൻ്റെ തല പിടിച്ചതാക്കാതെ ശരീരം മൊത്തം അതിനകത്തൊന്ന് കുളിപ്പിച്ച് വിടുക, നല്ലതാണ്. പിന്നെ അതിൻ്റെ കൂടെപ്പോഴും വൃത്തിയായിരിക്കണം. ഈ കൂട് വൃത്തിയില്ലെങ്കിലൊക്കെയാണ് ഈ കോഴിപ്പേനുമൊക്കെ പെരുകുന്നത്. പിന്നെയെന്ന് വെച്ചാൽ കോഴിക്കൂട്ടിൽ വെളുത്തുള്ളി ചതച്ചിട്ടിരുന്നാൽ ഈ കോഴിപ്പേൻ്റെ ശല്യം കുറേയൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ അതുപോലെ വേനപ്പച്ച എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതൊരു ഇലയാണത്. അതും നമ്മുടെ ഈ കോഴിക്കൂട്ടിൽ ചതച്ച് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ടിരുന്നാൽ ഈ കോഴിപ്പേൻ്റെ ശല്യം മാറിക്കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് സമാധാനമായിട്ട് കോഴിയെ വളർത്താനായിട്ട് സാധിക്കും. പിന്നെ കോഴി കാഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും തെങ്ങിനും വാഴയ്ക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേങ്കിൽ നല്ലൊരു വളമാണ്, പക്ഷേങ്കിൽ നല്ല ചൂടുമാണ്. കോഴിക്കാഷ്ടം പഴകിയതിന് ശേഷം മാത്രം നമ്മുടെ ചെടികൾക്കൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുക. കോഴിക്ക് പനിയും കുറുകലും തുമ്മലും ഒക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു അരമുറി പാരസെറ്റമോൾ സ്വല്പം വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു സിറിഞ്ചിനകത്തോട്ട് ആക്കിയിട്ട് അതിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല മാറ്റം, രാവിലെയും വൈകുന്നേരം അങ്ങനെ ചെയ്താൽ മതി, നല്ല മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ ചില കോഴികൾക്ക് ഭയങ്കര വെയിറ്റ് കൂടുകയും ഗിരിരാജൻ കോഴികളൊക്കെ ആണെങ്കിൽ ചില കോഴികൾ അനങ്ങാൻ മേത്ത രീതിയിൽ അവർക്ക് നടക്കാൻ പോലും മേത്ത കണ്ടീഷനാകും. അപ്പോൾ ഞാൻ ഈ ചെയ്ത മിശ്രിതം ഒരു 3 നേരം വെച്ച് നിങ്ങൾ കൊടുത്താൽ മതി. അത് പിറ്റേന്നാകുമ്പോഴത്തേക്ക് ആ കോഴി നല്ലതുപോലെ നടക്കുകയൊക്കെ ചെയ്യാം. അത് കൊടുക്കുമ്പോൾ മാത്രമേ അത് അറിയാൻ പറ്റത്തുള്ളൂ. നല്ല വ്യത്യാസമായിരിക്കും അല്ലെങ്കിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ ഞാൻ പറയുകയാണ്, എൻ്റെ ചെറിയ അറിവുകളാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ അറിവുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള മൃഗാശുപത്രിയുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ യഥാസമയം നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി.